ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്ന് ഞാനൊരു മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം മീൻ വറ്റിച്ചതാണ്. അപ്പോൾ നമുക്കിവിടെ ആവോലി മീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാനതെങ്ങനെയാണ് വറ്റിക്കണതെന്ന്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് കാണിച്ചു തരാം. അപ്പം അതിന് ഞാനിവിടെ ആവോലിയുടെ കുറച്ച് പീസസ് എടുത്തിട്ടുണ്ട്. പിന്നെ 3 തക്കാളി, കുറച്ച് കറിവേപ്പില, കുറച്ച് ചെറിയുള്ളി, ഒരു പീസ് സവോള, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് പുളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായതിനു ശേഷം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് എടുത്തു വെച്ച ചെറിയുള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ സവോള അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. ഉള്ളി കുറച്ച് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിൽ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റണ വരെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വഴറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും, നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, അപ്പോൾ ഒരു 2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മൾ വഴറ്റിയെടുത്തത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അതേപോലെ ഒരു മീൻകറി ചട്ടിയിലാണ് കറി വെക്കണത്. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ചു കൊടുത്ത പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് പുളി പിഴിഞ്ഞാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ള പുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു നെല്ലിക്ക വലുപ്പത്തിനേലും കുറച്ചും കൂടെ കൂടുതൽ പുളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ പിഴിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പാകത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്കിതിൽ ഇവിടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അതിനനുസരിച്ചുള്ള പുളിവെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകാണ് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ സ്റ്റൗ കത്തിച്ചിട്ടില്ല. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് കൂട്ടി വെച്ചിട്ട് സ്റ്റൗ ഓണാക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ടൈമിൽ തന്നെ മീനും ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു 10 മിനിറ്റിൽ
നമുക്ക് ഈ മീൻ വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഇറക്കി വയ്ക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മളിതൊരു എണ്ണയൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ ആ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ മാത്രമാണ് കുറച്ച് എണ്ണ യൂസ് ചെയ്തത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഡെക്കറേഷനായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ കറി ഉണ്ടാക്കിയിട്ട് കമൻറ്റും ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു ഡിഷായിട്ട് നമുക്ക് വീണ്ടും കാണാം.